ഹായ്, നമ്മൾ എന്ത് കാണാൻ വന്നേന്ന് പറ. സൂര്യകാന്തി കാണാൻ നമ്മളിപ്പോ എവിടാ നിക്കുന്നേ? തമിഴ്നാട്ടിൽ. എവിടാ? തമിഴ്നാട്ടിൽ. നമസ്കാരം. നമ്മളിപ്പോ തമിഴ്നാട്ടിലെ സാമ്പവാർ വടകരയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ സൂര്യകാന്തി പൂത്തത് കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ സാമ്പവാർ വടകരയില് കഴിഞ്ഞ വർഷങ്ങളില് സൂര്യകാന്തി ഉള്ള സ്ഥലത്ത് ഇപ്പോൾ സൂര്യകാന്തി പാടങ്ങളേ ഇല്ല. അവിടെ മൊത്തം ഇപ്പം ചോളവും അതുള്ള വിളകളൊക്കെയാണ് അവർ കൃഷി ചെയ്തേക്കുന്നത്. സോ കുറച്ചുകൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ, ഈ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഇട്ടേക്കാം, ഈ കുറച്ചുകൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ട്രെയിറ്റ് റോഡ് കാണാം. സാമ്പാർ വടകര തന്നെയാണ്. കടയനെല്ലൂർ പോകുന്ന റൂട്ടാണിത്. അപ്പോൾ ഇതാ ഇവിടെ ഈ സൈഡിലോട്ട് നോക്കിയേ, ഫുള്ള് സൂര്യകാന്തി കണ്ടോ. അപ്പോൾ നമ്മൾ ആ സൂര്യകാന്തികൾ കാണാനായിട്ട് ഇനി അങ്ങോട്ട് കയറാം. ഇവിടെ ഇപ്പം കാഴ്ചക്കാരായിട്ട് ആൾക്കാരൊന്നുമില്ല കേട്ടോ. കൂടുതൽ പേരും പോകുന്നത് സുന്ദരപാണ്ഡ്യപുരം അന്വേഷിച്ചാണ് പോകുന്നത്. അപ്പോൾ സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മൊത്തം മലയാളികളുടെ തിരക്കാണ്. അപ്പം മലയാളികളുടെ തിരക്കൊന്നും ഇല്ലാതെ കണ്ടോ, ഇവിടെ ആരുമില്ല. ഏക്കർ കണക്ക് പാടത്ത് സൂര്യകാന്തി ഇങ്ങനെ പൂത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് കാണാം. നമ്മളും ആദ്യമായിട്ടാണ് സൂര്യകാന്തി കാണാൻ വരുന്നത് കേട്ടോ. ഇവിടെ വലിയൊരു കാറ്റാടി നിൽപ്പുണ്ട്. അത് കണ്ടിട്ടാണ് അവള് പറയുന്നത്. കാറ്റാടിപ്പാടങ്ങളുടെ ഇടയിലാണ് നമ്മുടെ ഈ സ്ഥലം വരുന്നത്. ഇവിടുത്തെ പൂക്കൾ അത്ര വലുപ്പമില്ല, എന്നാലും നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നേരത്തെയൊക്കെ ഇവിടെ സൂര്യകാന്തിയിൽ ഇടുന്നത് വളരെ വലുപ്പമുള്ള പൂക്കളായിരുന്നു, വലിയ പൂക്കളായിരുന്നു നമുക്ക് കാണാൻ. പക്ഷെ അത്രയും വലുപ്പം ഉള്ള പൂക്കളല്ല ഇവിടെ ഉള്ളത്. രണ്ടും കൂടെ മിക്സ് ആണെന്ന് തോന്നി. ഇടയ്ക്കൊക്കെ ചെറിയ പൂക്കളും ഇച്ചിരി വലിയ പൂക്കളും ഒക്കെ നമുക്കിവിടെ കാണാം. ഈ മഴക്കാലത്ത് തമിഴ്നാട്ടിലോട്ട് വരുന്നവർക്ക് സാമ്പവാർ വടകരയിലുള്ള ഈ ഒരു സ്ഥലം സന്ദർശിക്കാം. ഇഷ്ടംപോലെ ഫോട്ടോസ് ഒക്കെ എടുക്കാം. ആരുടെ ഒരു ശല്യമില്ല. പക്ഷെ സുന്ദരപാണ്ഡ്യപുരത്തോട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അവിടെ മൊത്തം മലയാളികളുടെ തിരക്ക. സൂചി കുത്താൻ സ്ഥലമില്ലാത്ത സ്ഥിതിയാവും ശനി ഞായർ ദിവസങ്ങളിലായി. ഇത് അടിപൊളി ഒരു സ്പോട്ടാണ്. സ്ഥലം വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ സാമ്പവാർ വടകര.